ഒരു മിനിറ്റ് ഇന്ന് കണ്ടോട്ടെ. ആ ഇത് മതി. പളികാളി ചുമ്മാ വെച്ചാൽ മതി. ഓ കറങ്ങുമാവോ? അവിടെ കറങ്ങത്തില്ല. അതാ ഇവിടെ ഇതല്ലല്ലോ, സോഫ്റ്റ് അല്ലല്ലോ. ശരിയല്ല. പണ്ടൊക്കെ നമ്മളത് തറയിൽ കത്തിക്കോ. നിൽക്കടാ ഒരു മിനിറ്റ്, വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇച്ചിരൂടെ നിക്കേ. എന്തിനാ മനുഷ്യന്മാരാരും കുളിക്കുന്നത്? വിജയിക്കുമെന്ന് അറിയത്തില്ല. അത് തീയോട്ട് കുഴപ്പമില്ല. ഏമേ എങ്ങടെ ഒരു കത്തിക്കല്ലേ? ആ അയ്യോ തീർന്നു. 12 ഉള്ളത്. 5 ആണ്.